സെറ്റപ്പ് ആയെങ്കിൽ റായ ശരിയറായത്തങ്ങായെങ്കിൽ നല്ല ഒരു സ്വീകരണമാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ മഹല്ലത്തങ്ങൾ വലിയ തലകുത്തും പിടിപ്പാറ്റിയാറുണ്ട് ബിയേരിക്ക. അടുത്ത അധ്യക്ഷ ചെന്ന പോലെ അടുത്ത ഒരു റേഞ്ച് മീറ്റിംഗ് പട്ടിലെത്താ മാഷാ അല്ലാ. അപ്പൊ ഏതായിട്ടും ഇതിനായിട്ട് 4 ഓതി യാറമെ ഇക്കൊണ്ട് ബിയേരിക്ക. അള്ളാഹു ಅದಕ್ಕೆ തൗഫീഖ് തരുമാറാവട്ടെ. അങ്ങനെ ഷമീർ ഭായ് ഇവിടുത്തെ സ്ഥലീയ പ്രസിഡന്റ് ചെന്നതുപോലെ നിങ്ങളെല്ലാവരും കാലിൻ്റെ അടിയുടെ ബറക്കത്ത് കൊണ്ടിട്ടു, നിങ്ങൾ കാല് വെച്ച ബറക്കത്ത് കൊണ്ടിട്ടു ഈ റായത്തിന് നല്ല ഒരു ഭവ്യമായ പള്ളി അള്ളാഹു താല നിർമ്മിച്ച് തരുമാറാവട്ടെ. KM ഉസ്താദ് ചെന്ന പോലെ ഹക്കീം ഉസ്താദിന്റെ ആ ഒരു ത്യാഗ നോർത്ത് ഭാഗത്തുള്ള ത്യാഗത്തായിട്ട് അപ്പറാണ്ട് ചൊല്ല ഗുഡ്ഡെ ചെറിഞ്ഞപ്പോ ಅಂದರೆ ಕೆಡಕೆ ತೋಲು ಬೆಡ್ ತೋಲು ಮಣ್ಣು ಬಂದಿರೋಲ್ಲ. ಸುಬ್ಹಾನಲ್ಲ. ನಾನು ಮಾತಾಡಿಂಟೆങ്കിൽ അത് ബുണ്ടിട്ട് ബേരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഭാഗത്തേക്ക് ഞങ്ങൾ ഇല്ലേ ഇല്ല ചെന്നിട്ട് പോണ്ടങ്ങ. ഏതായിട്ടും അല്ലാഹു അയാളെ അനീയത്തുക്കും ആ പ്രവർത്തനത്തിനും അല്ലാഹു അർഹ പ്രതിഫലം തരുമാറാവട്ടെ. അതോട്ടിക്ക് ഷമീർ ഭായിയുടെ വിഷയം നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉള്ളാലത്തെ കസിവിസി അധ്യക്ഷരെ ഭാഷയുടെ അധ്യക്ഷരത്തെ ഭാഷണത്തെ തെല്ല് കടെടുത്തോണ്ട് ആ കസിവിസിന്റെ ടൈമിൽ ഉസ്താദന്മാരുള്ള ശമ്പള സഹിത അങ്ങനെ സ്വന്ത കൈഡ് ഇട്ടിട്ട് കൊടുത്തിട്ടു നടപ്പാട്ടിയ ഒരു വ്യവസ്ഥ സംസ്ഥ അതും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പിന്നെ യാറമായിട്ട് ചൊല്ല ഉദ്ദേശിക്കില്ല. പിന്നെ പ്രത്യേകമായിട്ട് ചൊല്ലുള്ളത് മുഅല്ലിം ഉസ്താദുമാറൊട്ടുകു ഞങ്ങളെ ഇപ്പത്തെ സാധാരണ ആൾമാർ ഇപ്പം അൽഹംദുലില്ലാ റേഞ്ചറെ ബഗ്ಗೆയെಲ್ಲ എന്തെಲ್ಲ ചെന്നിട്ട് അധ്യക്ഷർ നല്ല വിവരണാക്കിത്ത് അതായിട്ട് കിട്ടി റേഞ്ചിൽ നടക്കടെ. അപ്പോൾ ചില റായത്തിൽ എന്തിര റേഞ്ച് എന്തിര അങ്ങനെ മദ്രസ റജാക്കുത്തീറ ഏത് മലബന്ധം റജാക്ക എത്ര പേര് റജ കൊടുക്കുക ശാലക്ക് ദസറ റജ കാലി 6-4 അല്ലെ 7-4 മെയിൻ ചെന്നിട്ടെങ്കിൽ പോണെങ്കിൽ 24 രജ കൊടുക്കുക. അപ്പം എന്നും ടെൻഷൻ നിൽക്കില്ല. അതേ സമയത്ത് റേഞ്ചുകളുള്ള ഒരു രജ എന്ന് ചൊല്ലുമ്പോൾ ആ ഒരു ക്ലാസ് കട്ടൗട്ടല്ലേ ചെന്നിട്ട് ചെറിയ മെമ്പർ ഇവിടെ പിടിച്ചിട്ട് വലിയ ട്രസ്റ്റഡ് നേതാക്കന്മാർ സഹിത ആ നിലക്ക് ഒരു ബിയാരിട്ടുള്ള ഒരു ചെറിയ ചുറ്റുപാട് വലിയ ഒരു ഖേദക്കറാണ്ട് വിചാരിക്കാം. ഈ റേഞ്ചിന്റെ മഹത്വം എന്ത് ചെന്നിട്ട് അൽഹംദുലില്ലാ ഇനി സേവന്തി കുട്ടിയുടെ അങ്ങ് ചെല്ലുണ്ടെന്നില്ല. അൽഹംദുലില്ലാ അങ്ങ് ചെന്നിട്ട് വിട്ടാറ് എന്ത് നിങ്ങളെ റേഞ്ചർ പ്രോഗ്രാം ആക്കിയിട്ടെങ്കിലും ഞങ്ങൾ ಅದಕ್ಕೆ റെഡി ಅದಕ್ಕೆ സമ്പൂർണമായ സഹകാരാക്കും ഞങ്ങൾ റെഡി ചെന്നിട്ടു. അപ്പോൾ ഇതായിട്ടിക്കട് പിന്നെ ചില ആൾ റേഞ്ചിക്ക് സേറുകു എന്തെങ്കിലും ഇപ്പറ ഇൻകമിങ് എന്നിങ്ങനെ മാത്രം സേറുവാ ചെന്നിട്ടുള്ള ഒരു ധാരണക്കിട് ഔട്ട് ഗോയിങ്ങിന്റെ വിഷയത്തിൽ ആരോധിക്കില്ല. അപ്പൊ ഔട്ട് ഗോയിങ്ങിന്റെ ബഗ്ഗവും തെല്ലെന്താക്കണോ തെല്ല ആലോചന ആക്കിയിട്ട് അതൊക്കെ റെഡി ചെയ്യുന്ന ഇൻകമിങ്ങിന്റെ വിഷയത്തിലും ഇതാക്കണം. പിന്നെ അതേപോലെ ചില റേഞ്ച് മീറ്റിംഗ് അത് നക്കെന്തല്ലാണ് ചില ഊടെ അൽഹംദുലില്ലാ അങ്ങനത്തെ ഒന്നും കണ്ണുണ്ടില്ല. ചില ജാഗയിൽ ഖതീബുമാർ ബണ്ടേയില്ല റേഞ്ച് മീറ്റിംഗ്. ഖതീബുമാർ മദ്രസ എടുക്കുക 10ാം ക്ലാസ് അല്ലെങ്കിൽ +1 എന്നെങ്കിൽ എടുക്കിടാറ് റേഞ്ച് മീറ്റിംഗ് വേണ്ടില്ല വലിയ അത് ബന്ധ റേഞ്ച് മീറ്റിംഗ് വന്നെങ്കിൽ ഒരു സിമ്പിളായിട്ട് സില്ലി അവിടെ ഉണ്ടായിട്ട് ചിലതാണ് അതൊക്കെ ഒരു നല്ല ഒരു അപവാദമായിട്ട് കിടന്നെങ്കിൽ ബാക്കവസ്ഥ. അതേപോലെ ഷരീഫ് സാഹിദ് മുന്നിപ്പാടി അതെ കുറേ ഖതീബുമാർ സുമാറാളെല്ലാം ഉള്ളാറ് എല്ലാ ഖതീബുമാറും അൽഹംദുലില്ലാ ഈ ഒരു റേഞ്ച് മീറ്റിംഗ് എത്തിച്ചേർന്നത് എത്രത്തോളം ചെന്നെങ്കിൽ ഉജിറ റേഞ്ചിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അറിയപ്പെട്ടവർ തങ്ങളായിട്ട് മുറ തങ്ങൾ സിദ്ദീഖ് തങ്ങൾ മുറ ആ മുറ തങ്ങൾ അത്ര വലിയ അറിയപ്പെട്ട നല്ല ബിസി ഷെഡ്യൂൾ ഇന്നുണ്ടെങ്കിലും റേഞ്ച് മീറ്റിംഗിടെ തുടക്കം മുതൽ ക്ലാസ് എടുക്കിടോട്ട് പിടിച്ച് ലാസ്റ്റ് തോലും എല്ലാം തീന്നിട്ട് പോയിട്ട് ഭയങ്കര അത്ഭുതമായിട്ട് തീന്നിട്ടായിട്ട് പോയിട്ടിരുന്നേ. അപ്പൊ അത് റേഞ്ച് മീറ്റിംഗ് ചൊല്ലത് എന്തേ മുഷാവറത്ത് അത്ര ഇൽമ നമുക്കില്ലേ, മുഷാവറത്തെ അംഗങ്ങളുടെ ഇൽമ ഇല്ലെങ്കിലും ഇതും ഒരു വലിയൊരു ഇബാദത്ത് ചെന്നിട്ട് കണക്കാക്കണം. ഒന്നും മാത്രമല്ല ചില അംഗീകാരമുണ്ട് എന്തെങ്കിലും പെഞ്ഞപ്പെത്രാൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതായിട്ട് അയക്കൊരു അർജി ക്ഷേമനിധിക്ക് കൊടുക്കൊണ്ട് ചെല്ലുമ്പോൾ വേഗം സെക്രട്ടറി വിട്ട വേണ്ടാറ് ഒരേ ഒരു റേഞ്ച് മീറ്റിംഗ് എൻട്രി ആയിട്ടില്ല.
അങ്ങനത്തെ കുറേ ആൾമാർ ദയവായിട്ടും റേഞ്ച് എന്തിരെ എന്നുള്ളത് ಖಾಲಿ ഇൻകമിങ് മാത്രമല്ല ഔട്ട് ഗോയിങ് ഞങ്ങൾ പ്രവർത്തിക്കണം എന്നുള്ളത്